സംഘടനകൾ അങ്ങനെ ഒരു ശുപാർശയൊന്നും അങ്ങനെ കൊടുക്കാറില്ല, ശുപാർശ കത്തായിട്ട് അങ്ങനെ കൊടുക്കാറില്ല. ആവശ്യപ്പെടാറുണ്ട്, കാരണം സർവകലാശാലയിലെ സംഘടനകളെന്ന് പറയുന്നത് സർവകലാശാല എല്ലാ സർവീസ് സംഘടനകളും ചെയ്യുന്നത് ജീവനക്കാരുടെ വെൽഫെയറിന് വേണ്ടിയാണ് നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടാം. പക്ഷേ ഇതിപ്പം 2% 4% ആക്കണമെന്ന് ആവശ്യപ്പെട്ടു. എനിക്ക് തോന്നുന്നു ആ 4% ബേസിലാണ് ഈ കുട്ടി ഈ ഇവർക്ക് ജീവനക്കാർക്ക് നിയമനം ലഭിക്കാനുള്ള സാഹചര്യം ഉള്ള കാര്യം ശരിയാണ്. അപ്പോൾ 4% ആക്കിയില്ലായിരുന്നു ഒരു പക്ഷേ അവർക്ക് കിട്ടത്തില്ല, കുറച്ചും കൂടെ വൈകിയേന് എന്നുള്ളത് എംപ്ലോയീസ് യൂണിയൻ ആവശ്യപ്പെട്ടിട്ടില്ലായിരുന്നു. അക്കാര്യം എംപ്ലോയീസ് യൂണിയൻ ആവശ്യപ്പെട്ടിട്ടില്ല. അല്ല, അതൊക്കെ ചർച്ചയിലൂടെ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യമാണ്. കാരണം ഇതിപ്പം ഇവിടെ MG യൂണിവേഴ്സിറ്റിയുടെ മാത്രം ഒരു വിഷയമായിട്ട് കണക്കാക്കരുത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കഴിഞ്ഞ 6-7 വർഷക്കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയവൽക്കരണത്തിൻ്റെ ഒരു പ്രതിഫലനമാണ് സർവകലാശാല സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഇവർക്ക് സംരക്ഷണം ഇങ്ങനെ എന്ത് ചെയ്താലും സംരക്ഷണം ചെയ്യുവാൻ പിന്നാലെ ആൾക്കാരുണ്ട് എന്നൊരു വലിയ ധൈര്യമുണ്ട്. ആ ധൈര്യത്തിൻ്റെ മറവ് തന്നെയാണ് ഈ ഒരു കുറ്റകൃത്യം ചെയ്യാൻ പ്രിയ. കാരണം ഞങ്ങളൊക്കെ 10-16 വർഷക്കാലമായിട്ട് സർവീസിലുള്ള ആൾക്കാരാണ്. ഇതുവരെ സർവകലാശാലയുടെ ചരിത്രത്തിൽ നിങ്ങൾക്ക് തന്നെ മാധ്യമപ്രവർത്തകർ അറിയാം, നിങ്ങൾ എത്രയോ നാളായിട്ട് സർവകലാശാലയായിട്ട് ബന്ധപ്പെട്ട് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങളെയൊക്കെ സമീപിക്കാറുണ്ടായിരുന്നു. ആരെങ്കിലും ഏതെങ്കിലും ഒരു ജീവനക്കാരനോ ജീവനക്കാരിയോ ഇങ്ങനെ ഒരു സംഭവം നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് വേണേൽ വിളിച്ചു തോന്നിയിട്ടുണ്ട്? അങ്ങനെ സംഭവമില്ല. പിന്നെ ഒറ്റപ്പെട്ട ചില സംഭവം ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ കോവിഡ് സാഹചര്യത്തിൽ കുറച്ച് പരീക്ഷകളൊക്കെ തടസ്സപ്പെട്ടു, അത് യാഥാർത്ഥ്യമാണ്. പരീക്ഷകൾ തടസ്സപ്പെട്ടു, സ്വാഭാവികമായിട്ടും ജീവനക്കാരില്ലായിരുന്നു, ലോക്ക്ഡൗൺ ആയതുകൊണ്ട് ജീവനക്കാരില്ലായിരുന്നു, പരീക്ഷകൾ മാറ്റിവെക്കപ്പെട്ടു. അതിൻ്റെ പരീക്ഷാ റിസൾട്ട് പബ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് MBA റിസൾട്ട് പ്രഖ്യാപിച്ചപ്പോൾ ചില പാളിച്ചകൾ, ആ സോഫ്റ്റ്വെയറിൻ്റെ തകരാറ് മൂലമോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറൈസേഷൻ്റെ എന്തൊരു പാളിച്ച മൂലമോ ചില പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്, വിലയിരുത്തപ്പെടുന്നത്. അന്ന് സർവകലാശാല തന്നെ തീരുമാനിച്ചു അങ്ങനെ ആർക്കെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ മിസ്റ്റേക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കണം, കറക്റ്റ് ചെയ്ത് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അത് പോസ്റ്റ് റിസൾട്ട് കറക്ഷൻ ചെയ്യാനുള്ള പ്രൊസീജിയറുണ്ട്, അത് ചെയ്യാനുള്ള ഉത്തരവായി. ആ ഉത്തരവിൻ്റെ വെളിച്ചത്തിൽ ഈ ജയിച്ച ഒരു കുട്ടി, നല്ല സ്വാഭാവികമായിട്ടും നല്ലവണ്ണം പരീക്ഷ അറ്റൻഡ് ചെയ്തൊരു വിദ്യാർത്ഥി സ്വാഭാവികമായിട്ടും യൂണിവേഴ്സിറ്റി അപ്രോച്ച് ചെയ്യും, എങ്ങനെ ഞാൻ തോറ്റുപോയി എന്ന് അറിയാൻ വേണ്ടി ചോദിക്കും. അപ്പോൾ അത് കള്ളം പറഞ്ഞതാണ്. അയാൾക്ക് ജയിച്ചൊരു കുട്ടിയെടുത്ത് പറഞ്ഞു നിങ്ങൾ തോറ്റുപോയി, നിങ്ങൾക്ക് പൈസ തരാം, പൈസ തന്ന് ജയിപ്പിക്കാമെന്ന് പറഞ്ഞു എന്നുള്ളതാണ്. അല്ലാതെ ഇത് ആസൂത്രിതമായിട്ട് ഒരു ഒരു ഹയറാർക്കി മൊത്തത്തിൽ ഒരു അതിനകത്ത് സംശയിക്കേണ്ട കാര്യമില്ല എന്നാണ് തോന്നുന്നത്.